വിദ്യാപീഠം ഓൺലൈൻ ക്ലാസ്സിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചു നിർത്തിയത് സമാന്തര ശ്രേണികളായിരുന്നു, അരിത്തമെറ്റിക് സീക്വൻസ്. നമ്മൾ കുറച്ച് ചുരുക്കം കാര്യങ്ങളായിരുന്നു നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചിരുന്നത്. ഒന്ന് പൊതുവ്യത്യാസം കാണുന്നതായിരുന്നു, പൊതുവ്യത്യാസം, കോമൺ ഡിഫറൻസ്. പൊതുവ്യത്യാസം കാണുന്നത് സെക്കൻഡ് ടേമിൽ നിന്ന്, അതായത് രണ്ടാമത്തെ പദത്തിൽ നിന്നും ആദ്യ പദം കുറയ്ക്കുക, സെക്കൻഡ് ടേമിൽ നിന്നും ഫസ്റ്റ് ടേമിനെ കുറയ്ക്കുക, അങ്ങനെയായിരുന്നു നമ്മൾ പൊതുവ്യത്യാസം കണ്ടുപിടിക്കുന്നത് പഠിച്ചത്. പിന്നെ ടേംസ് പഠിച്ചിരുന്നു, പദങ്ങൾ പഠിച്ചിരുന്നു. പദങ്ങളെ ആദ്യ പദത്തെ എക്സ് വണ്ണ അല്ലെങ്കിൽ എഫ് എന്നീ ലെറ്റേഴ്സ് കൊണ്ട് ഡിനോട്ട് ചെയ്യുന്നു. അപ്പൊ ഇത്രയും കാര്യങ്ങളായിരുന്നു നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചു നിർത്തിയത്. അതിന്റെ ബാലൻസ് ആയിട്ടാണ് നമുക്ക് ഇന്ന് എടുക്കാൻ പോകുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചു നിർത്തിയത് അതിന്റെ കോമൺ ഡിഫറൻസ് കണ്ടുപിടിക്കുക എന്നതാണ്. ഇവിടെ നമുക്കൊരു പ്രോബ്ലത്തിലൂടെ തുടങ്ങാം. നമ്മുടെ ക്വസ്റ്റ്യൻ ഇതാണ്, ഫൈൻഡ് ദ കോമൺ ഡിഫറൻസ്. ഡി എ നമ്മൾ ഡിനോട്ട് ചെയ്യുന്നത് കോമൺ ഡിഫറൻസിനെ ഡി എന്നായിരുന്നു. ഫൈൻഡ് ദ കോമൺ ഡിഫറൻസ് ഓഫ് ദി ഫോളോയിങ് സീക്വൻസ് ആൻഡ് പ്രൂവ് ഇറ്റ് ഈസ് ആൻ എ പി, ഇല്ലേ, അല്ലെങ്കിൽ എ എസ്. എന്താണ് ഈ തന്നിട്ടുള്ള ക്വസ്റ്റ്യനിൽ ഒരു ക്വസ്റ്റ്യൻ തന്നിട്ടുണ്ട്, 17, 23, 29, 35. ഇതിലെ എന്ത് കണ്ടുപിടിക്കാനാ? ആ കോമൺ ഡിഫറൻസ്, പൊതുവ്യത്യാസം കണ്ടുപിടിക്കാനാണ്. ശേഷം എന്ത് ചെയ്യാൻ, ആ ഇതൊരു അരിത്തമെറ്റിക് സീക്വൻസ് ആണെന്ന് പ്രൂവ് ചെയ്യാനായിരുന്നു ക്വസ്റ്റ്യൻ. നമുക്ക് ആദ്യം ഡി കണ്ടുപിടിക്കാം. കണ്ട ഡി കണ്ടുപിടിക്കാൻ നമ്മളൊരു ഇക്വേഷൻ പഠിച്ചിരുന്നു. എന്താണ് എക്സ് ടു മൈനസ് എക്സ് വൺ എന്നാണ്. എന്താണ് എക്സ് ടു മൈനസ് എക്സ് വൺ? എക്സ് ടു എന്ന് പറഞ്ഞാൽ എന്താണ്, സെക്കൻഡ് ടേം ആണ്. സെക്കൻഡ് ടേം എന്ന് പറഞ്ഞാൽ എത്രയാണ്, 23, 23 മൈനസ് 17. 23 മൈനസ് 17 എത്രയാണ് ആൻസർ? 6. അപ്പൊ നമുക്ക് ആദ്യത്തെ ഡി കിട്ടി. നമ്മുടെ ക്വസ്റ്റ്യൻ ഇതായിരുന്നു, പ്രൂവ് ഇറ്റ് ഇസ് ആൻ എ പി എന്നാണ്, അല്ലെങ്കിൽ പ്രൂവ് ഇറ്റ് ഇസ് ആൻ അരിത്തമെറ്റിക് സീക്വൻസ് എന്നാണ്. നമുക്ക് പ്രൂവ് ചെയ്യേണ്ടതാണ്. അപ്പൊ പ്രൂവ് ചെയ്യേണ്ടതുകൊണ്ട് നമുക്ക് ഒരു ഡി കൂടെ കണ്ടുപിടിക്കാം. ഡി ഈസിക്വൽ ടു നമുക്ക് തേർഡ് ടേമിൽ നിന്ന് സെക്കൻഡ് ടേം കുറയ്ക്കാം, അതായത് എക്സ് 3 മൈനസ് എക്സ് 2 കണ്ടുപിടിക്കാം. എക്സ് 3 എന്ന് പറഞ്ഞാൽ എത്രയാണ്, 29 ആണ്. 29 മൈനസ് 23 ആൻസർ എത്ര തന്നെയാണ്, 6 തന്നെയാണ്. അല്ലെങ്കിൽ ഇതാ നോക്കുക, എക്സ് 4 മൈനസ് എക്സ് 3 ചെയ്താലും എത്ര തന്നെയാണ് ആൻസർ വരുന്നത്, 6 തന്നെയാണ് ആൻസർ വരുന്നത്. അപ്പൊ അതുകൊണ്ട് കോമൺ ഡിഫറൻസ് ഈക്വൽ ആയതുകൊണ്ട് ഇതെന്തായിരിക്കും, ഒരു അരിത്തമെറ്റിക് സീക്വൻസ് ആയിരിക്കും, ഒരു സമാന്തര ശ്രേണി ആയിരിക്കും. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്, ഫൈൻഡ് ദ മിസ്സിംഗ് ടേംസ്. വിട്ടുപോയ പദങ്ങൾ പൂരിപ്പിക്കാനാണ് വിട്ടുപോയത്. അത് നോക്കുക, ഇതൊരു അരിത്തമെറ്റിക് സീക്വൻസ് ആണ്. അരിത്തമെറ്റിക് സീക്വൻസിന്റെ ഫസ്റ്റ് ടേമും ലാസ്റ്റ് ടേം, അതായത് ഫസ്റ്റ് ടേം എന്ന് പറയുന്നത് എന്താണ്, എക്സ് വൺ ആണ്. ആദ്യ പദം എക്സ് വൺ ആണ്, നമുക്കറിയാം, നമ്മൾ പഠിച്ചു. അടുത്തത് എന്താണ്, ലാസ്റ്റ് ടേം ആണ്. ലാസ്റ്റ് ടേം എന്താണ്, എക്സ് എൻ എന്ന് നമ്മൾ പഠിച്ചു. ലാസ്റ്റ് ടേമിനെ എന്ത് പഠിച്ചു, എക്സ് എൻ എന്ന് പഠിച്ചു. അപ്പൊ ഫസ്റ്റ് ടേം എക്സ് വൺ, ലാസ്റ്റ് ടേം എന്താണ്, എക്സ് എൻ ആണ്. അപ്പൊ ഈ രണ്ട് പദങ്ങൾ മാത്രം തരികയാണെങ്കിൽ, ഫസ്റ്റ് ടേമും ലാസ്റ്റ് ടേമും മാത്രം തരികയാണെങ്കിൽ, നമുക്ക് മിസ്സിംഗ് ടേംസ്, വിട്ടുപോയ പദങ്ങൾ പൂരിപ്പിക്കാനാണ് നമ്മുടെ അടുത്ത ക്വസ്റ്റ്യൻ. ഇതാണ് മിസ്സിംഗ് ടേംസ് കണ്ടുപിടിക്കാനാണ്. നമുക്കറിയാം, ഒരു അരിത്തമെറ്റിക് സീക്വൻസ് തന്നു കഴിഞ്ഞാൽ നമുക്കതിൽ നിന്നും കോമൺ ഡിഫറൻസ് കണ്ടുപിടിക്കാൻ രണ്ട് അഡ്ജസന്റ് ടേംസ്, അതായത് അടുത്തടുത്തുള്ള പദങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റൂ, നമുക്ക് കോമൺ ഡിഫറൻസ്, പൊതുവ്യത്യാസം കണ്ടുപിടിക്കാൻ സാധിക്കുകയുള്ളൂ. പക്ഷെ എന്തില്ല ഇവിടെ, അഡ്ജസന്റ് ടേംസ്, അടുത്തടുത്തുള്ള പദങ്ങൾ ഇവിടെ ഇല്ല. ഫസ്റ്റ് ടേം കഴിഞ്ഞിട്ട് ലാസ്റ്റ് ടേം, അതായത് 1, 2, 3, 4, 5, 6 ടേം മാത്രമാണ് ഇവിടെ ഉള്ളത്. അതിനിടയ്ക്കുള്ള 4 ടേംസ് എന്താണ്, മിസ്സിംഗ് ആണ്, വിട്ടുപോയിട്ടുണ്ട്. അപ്പൊ ഈ 4 ടേംസിനെ കണ്ടുപിടിക്കണം. നമുക്ക് അതിനെന്ത് വേണം, കോമൺ ഡിഫറൻസ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റൂ, കണ്ടുപിടിക്കാൻ പറ്റൂ. അപ്പൊ നമുക്ക് കോമൺ ഡിഫറൻസ്, അതായത് ലാസ്റ്റ് ടേമും ഫസ്റ്റ് ടേമും തരികയാണെങ്കിൽ കോമൺ ഡിഫറൻസ്, പൊതുവ്യത്യാസം കണ്ടുപിടിക്കുന്നതിന് ഒരു ഇക്വേഷൻ ഉണ്ട്. ലാസ്റ്റ് ടേം, അതായത് എക്സ് എൻ മൈനസ് ഫസ്റ്റ് ടേം എക്സ് വൺ ഡിവൈഡ് ബൈ എൻ മൈനസ് വൺ. അപ്പൊ എന്താണ് എൻ എന്ന് പറഞ്ഞാൽ, എന്താണ് എൻ എന്ന് പറഞ്ഞാൽ, എന്താണ് എൻ എന്ന് പറഞ്ഞാൽ, നമ്പർ ഓഫ് ടേംസ് ആണ്. എന്താണ് നമ്പർ ഓഫ് ടേംസ്, നമ്പർ ഓഫ് ടേംസ്, പദങ്ങളുടെ എണ്ണം, പദങ്ങളുടെ എണ്ണം. അപ്പൊ നമ്മൾ പഠിച്ചു എന്താണ് ഡി കണ്ടുപിടിക്കാനുള്ള അടുത്ത ഇക്വേഷൻ എന്താണ്, എക്സ് എൻ മൈനസ് എക്സ് വൺ ബൈ എൻ മൈനസ് വൺ. എക്സ് എൻ എന്ന് പറഞ്ഞാൽ എന്താണ്, ലാസ്റ്റ് ടേം ആണ്. എക്സ് വൺ എന്ന് പറഞ്ഞാൽ എന്താണ്, ഫസ്റ്റ് ടേം, ആദ്യ പദമാണ്. എൻ എന്ന് പറഞ്ഞാൽ എന്താണ്, നമ്പർ ഓഫ് ടേംസ്, പദങ്ങളുടെ എണ്ണമാണ്. മൈനസ് വൺ ചെയ്ത് കഴിഞ്ഞാൽ എന്ത് കിട്ടും നമുക്ക്, ആ ഡി കിട്ടും. നമുക്ക് അങ്ങനെയാണെങ്കിൽ എന്താണ് ഈ ക്വസ്റ്റ്യനിലെ ഡി ഒന്ന് കണ്ടുപിടിക്കാമല്ലോ. ഡി ശ്രദ്ധിച്ചോളൂ, ആ 18 മൈനസ് എക്സ് എൻ എന്ന് പറയുന്നത് 18 ആണ്. എക്സ് വൺ എന്ന് പറയുന്നത് എത്രയാണ്, 3 ആണ്. ബൈ എൻ, നമ്പർ ഓഫ് ടേംസ് 1, 2, 3, 4, 5, 6 എത്രയുണ്ട്, 6 മൈനസ് വൺ. 18 മൈനസ് 3 ഈ കൊണ്ട് എത്രയാണ്, 15 ബൈ 6 മൈനസ് 1 എത്രയാണ്, 5 ഈക്വൽ ടു ആൻസർ എത്രയാണ് വരുന്നത്, 3. അപ്പൊ നമുക്ക് ഡി എത്രയാണ് കിട്ടിയത്,
डी എത്ര കിട്ടി കോമൺ ഡിഫറൻസ് പൊതു വ്യത്യാസം എത്ര കിട്ടി 3 കിട്ടി അപ്പോൾ നമുക്ക് ഇനി ഫസ്റ്റ് ടേമിന്റെ കൂടെ കോമൺ ഡിഫറൻസിനെ പൊതു വ്യത്യാസത്തെ ആഡ് ചെയ്ത് എഴുതിയാൽ മതിയാകും 3 പ്ലസ് 3 6 പ്ലസ് 3 9 പ്ലസ് 3 12 പ്ലസ് 3 15 പ്ലസ് 3 18 അപ്പോൾ നമ്മുടെ അരിത്മെറ്റിക് സീക്വൻസ് എങ്ങനെ വരും 3 6 9 12 15 18 പഠിച്ചു കഴിഞ്ഞു നമുക്ക് അടുത്ത ഒരു പ്രോബ്ലം നോക്കാം നമുക്ക് ഇത് മിസ്സിംഗ് ടേംസ് വിട്ടുപോയ പദങ്ങൾ പൂരിപ്പിക്കാനാണ് അപ്പൊ 17-35 എന്നാണ് ക്വസ്റ്റ്യൻ അപ്പൊ നമുക്ക് വിട്ടുപോയ ആ രണ്ട് ടേംസ് കണ്ടുപിടിക്കണം അതായത് നമ്മൾ ഇക്വേഷൻ പഠിച്ചു ഡി ഇസ് ഈക്വൽ ടു എക്സ് എൻ മൈനസ് എക്സ് വൺ ബൈ എന്താണ് എൻ മൈനസ് വൺ എന്നാണ് എക്സ് എൻ എന്ന് പറഞ്ഞാൽ ലാസ്റ്റ് ടേം എത്രയാണ് 35 ആണ് 35 മൈനസ് എക്സ് വൺ എത്രയാണ് 17 ആണ് ബൈ എന്നു പറഞ്ഞ എത്രയാണ് 1 2 3 4 അപ്പൊ 4 - 1 ഓക്കെ ആണല്ലോ 35 - 17 ആൻസർ എത്രയാണ് 18 ബൈ 4 - 1 എത്ര കിട്ടും 3 കിട്ടും 18 by 3 എന്ന് പറഞ്ഞാൽ എത്രയാണ് 6 ആണ് അപ്പൊ കോമൺ ഡിഫറൻസ് എത്ര കിട്ടി നമുക്ക് 6 കിട്ടി പൊതു വ്യത്യാസം 6 കിട്ടി അതിന് 6 വീതം ആഡ് ചെയ്താൽ മതിയാവും 17 + 6 = 23 + 6 = 29 + 6 = 35 അപ്പൊ നമ്മൾ രണ്ട് ക്വസ്റ്റ്യൻ പഠിച്ചു കഴിഞ്ഞു കോമൺ ഡിഫറൻസ് പൊതു വ്യത്യാസം കണ്ടുപിടിക്കാൻ അതായത് ഫസ്റ്റ് ടേം ഒരു അരിത്മെറ്റിക് സീക്വൻസിന്റെ ഒരു സമാന്തര ശ്രേണിയുടെ ഫസ്റ്റ് ടേമും ലാസ്റ്റ് ടേമും മാത്രം തരികയാണെങ്കിൽ കോമൺ ഡിഫറൻസ് പൊതു വ്യത്യാസം കണ്ടുപിടിക്കുന്ന ഇക്വേഷൻ എന്താണ് എക്സ് എൻ മൈനസ് എക്സ് വൺ ബൈ എൻ മൈനസ് വൺ എന്നാണ് ഓക്കെ എടുക്കാൻ പോകുന്ന ടോപ്പിക് മിഡ് ടേം ആണ് മധ്യപദം ഒരു അരിത്മെറ്റിക് സീക്വൻസിന്റെ ഒരു സമാന്തര ശ്രേണിയുടെ മധ്യപദം മിഡ് ടേം കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണെന്നാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത് ശ്രദ്ധിച്ചോളാം ഒരു അരിത്മെറ്റിക് സീക്വൻസ് എക്സ് വൺ എക്സ് ടു എക്സ് ത്രീ എന്ന ഒരു എക്സെട്ര എന്ന ഒരു സമാന്തര ശ്രേണി ഒരു അരിത്മെറ്റിക് സീക്വൻസ് ഈ അരിത്മെറ്റിക് സീക്വൻസിന്റെ മിഡ് ടേം എന്ന് പറയുന്നതാണ് 3 ടേമുള്ള ശ്രേണിയാണ് 3 ടേമുള്ള ഈ അരിത്മെറ്റിക് സീക്വൻസ് ആണ് ഇതിന്റെ മിഡ് ടേം എന്ന് പറയുന്നത് എന്താണ് എക്സ് ടു ആണ് എക്സ് ടു ആണ് അതിന്റെ മിഡ് ടേം എന്ന് പറയുന്നത് അപ്പൊ ഈ എക്സ് ടു കണ്ടുപിടിക്കുന്നത് എക്സ് ടു തന്നിട്ടില്ല എങ്കിൽ എക്സ് ടു കണ്ടുപിടിക്കുന്നത് മിഡ് ടേമിന്റെ ഇക്വേഷൻ ഉണ്ടോ എക്സ് വൺ പ്ലസ് എക്സ് ത്രീ ബൈ ടു എന്നാണ് അതായത് ഫസ്റ്റ് ടേമും തേർഡ് ടേമും കൂടെ ആഡ് ചെയ്ത് അതിനെ എന്ത് ചെയ്താൽ മതി 2 കൊണ്ട് ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് കിട്ടും നമുക്ക് മിഡ് ടേമായ എക്സ് ടു കിട്ടും അപ്പൊ മധ്യപദം കണ്ടുപിടിക്കുന്ന ഇക്വേഷൻ ആണ് എന്ത് ആ എക്സ് വൺ പ്ലസ് എക്സ് ത്രീ ബൈ ടു എന്ന് പറയുന്നത് നമുക്ക് അടുത്ത ഒരു ക്വസ്റ്റ്യനിലേക്ക് കടക്കാം നമ്മൾ ക്വസ്റ്റ്യൻ ഇതാണ് -24, -42 അപ്പൊ ഇതിന്റെ നമുക്ക് മിസ്സിംഗ് ടേംസ് കണ്ടുപിടിക്കാനാണ് വിട്ടുപോയ പദങ്ങളാണ് കണ്ടുപിടിക്കേണ്ടത് അപ്പൊ നമുക്ക് ആദ്യം വിട്ടുപോയ പദങ്ങൾ കണ്ടുപിടിക്കുന്നതിന് നമ്മളിപ്പോ ഒരു ഇക്വേഷൻ പഠിച്ചു മിഡ് ടേമിന്റെ മധ്യപദത്തിന്റെ ഒരു ഇക്വേഷൻ പഠിച്ചിരുന്നു മധ്യപദത്തിന്റെ മിഡ് ടേമിന്റെ ഇക്വേഷൻ എന്ന് പറയുന്നത് മിഡ് ടേം എന്ന് പറയുന്നത് എന്താണ് ആ എക്സ് വൺ പ്ലസ് എക്സ് ത്രീ ബൈ ടു ആണ് ഇവിടെ നമുക്ക് എക്സ് വൺ എന്ന് പറയുന്നത് ഇതായിട്ട് എടുക്കാം എക്സ് വൺ എന്ന് പറയുന്നത് ഇതായിട്ട് എടുക്കാം അപ്പൊ എത്ര വരും 24 + x3 എന്ന് പറയുന്നത് എത്രയാണ് 42 ആണ് 42 / 2 അപ്പം 24 + 42 / 2 ചെയ്ത് കഴിഞ്ഞാൽ എന്താ കിട്ടും നമുക്ക് മിഡ് ടേം അതായത് നമ്മുടെ ഇവിടുത്തെ തേർഡ് ടേം കിട്ടും ആ 24 + 42 എന്ന് പറയുന്നത് എത്രയാണ് 66 ആണ് 66 / 2 ഈ കൊണ്ട് എത്ര വരും 33 വരും അപ്പൊ നമ്മുടെ തേർഡ് ടേം എത്ര കിട്ടി 33 കിട്ടി ഇനി നമുക്ക് സെക്കൻഡ് ടേം ഉണ്ട് തേർഡ് ടേം ഉണ്ട് ഫോർത്ത് ടേം ഉണ്ട് ഇനി നമുക്ക് കണ്ടുപിടിക്കേണ്ട എന്താണ് ഫസ്റ്റ് ടേം ആണ് അപ്പൊ സെക്കൻഡ് ടേമിൽ നിന്നും ഫസ്റ്റ് ടേം കുറച്ച് കഴിഞ്ഞാൽ എന്ത് കിട്ടും നമുക്ക് കോമൺ ഡിഫറൻസ് കിട്ടും അപ്പൊ നമുക്ക് കോമൺ ഡിഫറൻസ് കണ്ടുപിടിക്കാം ഡി ഈസ് ഈക്വൽ ടു എക്സ് ത്രീ മൈനസ് എക്സ് ടു ആണ് അതായത് 33 - 24 എന്ന് വരും 33 - 24 ആൻസർ എത്രയാണ് 9 ആണ് അപ്പൊ നമ്മുടെ കോമൺ ഡിഫറൻസ് ഡി എന്ന് പറയുന്നത് എത്ര കിട്ടി 9 കിട്ടി ഇനി നമുക്ക് കണ്ടുപിടിക്കേണ്ടത് എന്താണ് എക്സ് വൺ ആണ് ഫസ്റ്റ് ടേം ആണ് ഫസ്റ്റ് ടേമിനെ നമുക്ക് എങ്ങനെ എടുക്കാം ആ എക്സ് ടുവിൽ നിന്നും ഡി കുറച്ചാൽ നമുക്ക് എന്ത് കിട്ടും കോമൺ ഡിഫറൻസ് കിട്ടും എക്സ് ടു എന്ന് പറയുന്നത് എത്രയാണ് 24 ആണ് 24 - 9 ഈക്വൽ ടു 24 - 9 എത്രയാണ് 15 എന്ന് വരും ആൻസർ 15 അപ്പൊ നമ്മുടെ ആൻസർ എത്ര വരും 15 - 24 - 33 - 42 ഇതായിരിക്കും നമ്മുടെ എന്ത് എ പി എന്ന് പറയുന്ന അരിത്മെറ്റിക് സീക്വൻസ് എന്ന് പറയുന്നത് എന്താണ് 15 - 24 - 33 - 42
ഓക്കെ, നമ്മൾ ഇതുവരെ പഠിച്ചു നിർത്തിയത് ആ മിഡ് ടേം വരെയായിരുന്നു, മധ്യപദം വരെയായിരുന്നു. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്ന അടുത്ത ടോപ്പിക് ആണ് എന്ത് ടേം, ഒരു സമാന്തര ശ്രേണിയുടെ അരിത്തമെറ്റിക് സീക്വൻസിന്റെ എന്ത് ടേം, എന്നാ പദം കണ്ടുപിടിക്കുന്നതിനുള്ള ഇക്വേഷൻ ആണ് എന്ത് ടേം, അല്ലെങ്കിൽ എന്താണ് എന്നാ പദം. നമുക്കറിയാം ഒരു അരിത്തമെറ്റിക് സീക്വൻസിന്റെ സമാന്തര ശ്രേണിയുടെ ഫസ്റ്റ് ടേമിനെ, ആദ്യ പദത്തെ എഫ് അല്ലെങ്കിൽ എക്സ് വൺ എന്നീ ലെറ്റേഴ്സ് കൊണ്ട് ഡിനോട്ട് ചെയ്യുന്നത്. ഇതൊക്കെയാണ് എഫ് അല്ലെങ്കിൽ എന്താണ് എക്സ് വൺ. നമുക്കതുപോലെ അറിയാം കോമൺ ഡിഫറൻസിനെ, പൊതുവ്യത്യാസത്തെ എന്ത് പറയുന്നു, ആ ഡി എന്ന് പറയുന്ന ലെറ്റർ കൊണ്ട് ഡിനോട്ട് ചെയ്യുന്നു. ഒരു അരിത്തമെറ്റിക് സീക്വൻസ് എഫ് അല്ലെങ്കിൽ എക്സ് വൺ എന്ന് പറയുന്ന ഫസ്റ്റ് ടേം ഉള്ള ഒരു അരിത്തമെറ്റിക് സീക്വൻസിന്റെ സമാന്തര ശ്രേണിയുടെ കോമൺ ഡിഫറൻസ്, പൊതുവ്യത്യാസം എന്തായിരിക്കും, ഡി ആയിരിക്കും. അതേ സമാന്തര ശ്രേണിയുടെ അരിത്തമെറ്റിക് സീക്വൻസിന്റെ ലാസ്റ്റ് ടേമിനെ നമുക്ക് എന്ത് പറയാം, എക്സ് എന്നത് നമ്മൾ പഠിച്ചതായിരുന്നു. ലാസ്റ്റ് ടേം അല്ലെങ്കിൽ എന്ത് ടേം നമുക്കറിയില്ല, എത്രാമത്തെ ടേമാണ് ആ സമാന്തര ശ്രേണി, എത്രാമത്തെ ടേമിലാണ് അവസാനിക്കുന്നത് എന്ന് നമുക്കറിയില്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് പറയുന്നു, എന്ത് ടേം എന്ന് പറയുന്നത് പറയുന്നു എക്സ് എൻ എന്ന് പറയുന്നു. അപ്പം സമാന്തര ശ്രേണിയുടെ എക്സ് എൻ, അതായത് എന്ത് ടേം എക്സ് എൻ കണ്ടുപിടിക്കുന്നതിനുള്ള, എന്നാ പദം കണ്ടുപിടിക്കുന്നതിനുള്ള ഇക്വേഷൻ ആണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. എന്താണ് ഇക്വേഷൻ, ഞാൻ ഇവിടെ രണ്ട് ഇക്വേഷൻ എഴുതിയിട്ടുണ്ട്. ഒന്നാമത്തെ ഇക്വേഷൻ നോക്കുക, എക്സ് എൻ ഈസിക്വൽ ടു ഡി എൻ പ്ലസ് എഫ് മൈനസ് ഡി എന്നാണ്. എന്താണ് ഡി എൻ പ്ലസ് എഫ് മൈനസ് ഡി, ഡി എന്താണ് കോമൺ ഡിഫറൻസ് ആണ്, എൻ എന്ന് പറഞ്ഞാൽ എന്താണ് ആ നമ്പർ ഓഫ് ടേംസ്, പദങ്ങളുടെ എണ്ണത്തെയാണ് എന്ന് പറയുന്നത്. ആ എൻ എന്ന് പറയുന്നത് ആ ഈ എഴുപതാമത്തെ പദം കണ്ടുപിടിക്കുക, അല്ലെങ്കിൽ 69-ാമത്തെ പദം കണ്ടുപിടിക്കുക, അതാണ് എന്ത് എൻ എന്ന് പറയുന്നത്. നമ്പർ ഓഫ് ടേംസ്, പദങ്ങളുടെ എണ്ണത്തെയാണ് എന്ന് പറയുന്നത് എൻ എന്ന് പറയുന്നത്. എഫ് എന്ന് പറഞ്ഞാൽ എന്താണ് ഫസ്റ്റ് ടേം, ആദ്യ പദമാണ്. ഡി എന്ന് പറഞ്ഞാൽ എന്താണ് ആ കോമൺ ഡിഫറൻസ്, പൊതുവ്യത്യാസമാണ്. അതുപോലെ രണ്ടാമത്തെ ഇക്വേഷൻ നോക്കുക, എക്സ് എൻ ഈസിക്കൽ എന്താണ് എഫ് പ്ലസ് എൻ മൈനസ് വൺ ഇൻറ്റു ഡി, എന്താണ് എഫ് പ്ലസ് എൻ മൈനസ് വൺ ഇൻറ്റു ഡി. ഈ രണ്ട് ഇക്വേഷനും എന്ത് കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ ആണ്, ആ എന്നാം പദം, ഒരു സമാന്തര ശ്രേണിയുടെ എന്നാം പദം അല്ലെങ്കിൽ എന്ത് ടേം കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ ആണ്. അതെന്തൊക്കെ, എക്സ് എൻ ഈസിക്കൽ ടു ഡി എൻ പ്ലസ് എഫ് മൈനസ് ഡി, അല്ലെങ്കിൽ എന്താണ് എക്സ് എൻ ഈസിക്കൽ ടു എഫ് പ്ലസ് എൻ മൈനസ് വൺ ഇൻറ്റു ഡി. ഈ രണ്ട് ഇക്വേഷനും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്കതുപോലെ ഈ ഇക്വേഷൻ എന്ത് ടേം കണ്ടുപിടിക്കാൻ, അല്ലെങ്കിൽ ഓൾജിബ്രിക് ഫോം കണ്ടുപിടിക്കാൻ ചോദിച്ചാലും എന്ത് തന്നെയാണ് ആ ഈ ഇക്വേഷൻ തന്നെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഉപയോഗിക്കുന്നത്. ഓൾജിബ്രിക് ഫോം കണ്ടുപിടിക്കാൻ പറഞ്ഞാലോ എന്ത് ടേം, മലയാളം മെഡിക്കാർ എന്നാം പദം, അല്ലെങ്കിൽ എന്ത് ഒരു സമാന്തര ശ്രേണിയുടെ ബീജഗണിത രൂപം കണ്ടുപിടിക്കാൻ പറഞ്ഞാലും എന്ത് തന്നെയാണ് ആ ഈ ഇക്വേഷൻ തന്നെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ആ ഉപയോഗിക്കുന്നത്. നമുക്കൊരു ക്വസ്റ്റ്യൻ നോക്കാം. ഇതാണ് ക്വസ്റ്റ്യൻ, ഫൈൻഡ് ദ 20th ടേം ഓഫ് ദി അരിത്തമെറ്റിക് സീക്വൻസ്. ഒരു സമാന്തര ശ്രേണിയുടെ, അതായത് 3, 6, 9 എന്ന് പറയുന്ന സമാന്തര ശ്രേണിയുടെ അരിത്തമെറ്റിക് സീക്വൻസിന്റെ എത്രാമത്തെ ടേമാണ് 20th ടേം, എത്രാമത്തെ ടേമാണ് 20th ടേം, 20-ാമത്തെ പദം കണ്ടുപിടിക്കാനാണ് ക്വസ്റ്റ്യൻ. അപ്പൊ നമുക്ക് ആദ്യമേ നമുക്ക് എഴുതാം, ഇതാണ് നമ്മുടെ സമാന്തര ശ്രേണി, അരിത്തമെറ്റിക് സീക്വൻസ് ഇതാണ്, 3, 6, 9 ആണ്. അതിൽ നിന്നും എഫ് ഫസ്റ്റ് ടേമിനെ നമുക്കറിയാം, ഫസ്റ്റ് ടേം നമുക്ക് എടുത്ത് എഴുതാം. ഫസ്റ്റ് ടേം എത്രയാണ്, 3 ആണ്. അതുപോലെ നമുക്ക് എന്ത് എഴുതാം, കോമൺ ഡിഫറൻസ് ഡി നമുക്ക് എഴുതാം. ഡി എന്ന് പറയുന്നതാണ് എക്സ് ടു മൈനസ് എക്സ് വൺ ആണ്. എന്താണ് എക്സ് ടു മൈനസ് എക്സ് വൺ, പൊതുവ്യത്യാസം എക്സ് ടു മൈനസ് എക്സ് വൺ ആണ്. എക്സ് ടു എന്ന് പറഞ്ഞാൽ എത്രയാണ്, 6 - x1 എന്ന് പറഞ്ഞാൽ 3. അപ്പൊ 6 - 3 എത്രയാണ്, 3. നമുക്കപ്പോ ഫസ്റ്റ് ടേം കിട്ടി, എഫ് കിട്ടി, ഡി കോമൺ ഡിഫറൻസ് പൊതുവ്യത്യാസം കിട്ടി. ഇനി നമുക്ക് വേണ്ടത് എന്താണ്, ആ എന്ന് വേണം. എന്ന് എന്ന് പറഞ്ഞാൽ എത്രാമത്തെ ടേം ആണോ, എത്രാമത്തെ പദമാണോ കണ്ടുപിടിക്കേണ്ടത്, അതായിരിക്കും അവിടുത്തെ എന്ത് എൻ എന്ന് പറഞ്ഞു. ഇവിടെ കണ്ടുപിടിക്കേണ്ടത് എത്രയാണ്, 20-ാമത്തെ പദമാണ്. അതുകൊണ്ട് അവിടുത്തെ എൻ എത്രയായിരിക്കും, 20 ആയിരിക്കും. എത്രയായിരിക്കും, 20 ആയിരിക്കും. ഇവിടെ 20-ന് പകരം 40-ാമത്തെ ടേമാണ് കണ്ടുപിടിക്കേണ്ടതെന്ന് പറഞ്ഞാൽ അവിടുത്തെ എൻ എത്രയായിരിക്കും, 40 ആയിരിക്കും. അപ്പൊ എൻ എന്ന് പറയുന്നത് എത്രയാണ്, 20 ആണ്. ഇനി നമുക്ക് ഇക്വേഷൻ ഉണ്ടാ, ഇക്വേഷൻ എന്താണ്, എക്സ് എൻ ഈസിക്കൽ ടു എന്താണ് ആ ഡി എൻ പ്ലസ് എന്താണ് എഫ് മൈനസ് ഡി എന്നാണ്. എന്താണ് ഡി എൻ പ്ലസ് എഫ് മൈനസ് ഡി, ഡി എന്ന് പറഞ്ഞാൽ എത്രയാണ്, ഡി 3 ആണ്, ഇൻറ്റു എൻ എന്ന് പറഞ്ഞാൽ എത്രയാണ്, 20 ആണ്. അപ്പൊ 3 × 20 പ്ലസ് എഫ് ഫസ്റ്റ് ടേം എത്രയാണ്, ആ 3 ആണ് ഫസ്റ്റ് ടേം, 3 മൈനസ് കോമൺ ഡിഫറൻസ് ഡി എത്രയാണ്, അതും 3 തന്നെ. അപ്പൊ 3 - 3 ഓക്കെ ആണല്ലോ. 3 × 20 എന്ന് പറഞ്ഞാൽ എത്രയാണ്, ആ 60 ആണ്. 3 × 20 എത്രയാണ്, 60 പ്ലസ് 3 - 3 എത്ര വരും, ആ 0 വരും. അപ്പൊ 60 + 0 എന്ന് പറഞ്ഞാൽ എത്ര തന്നെ ആൻസർ, ആ 60. അപ്പം ഈ അരിത്തമെറ്റിക് സീക്വൻസിന്റെ 3, 6, 9 എന്ന അരിത്തമെറ്റിക് സീക്വൻസിന്റെ സമാന്തര ശ്രേണിയുടെ 20-ാമത്തെ പദം, 20th ടേം എന്ന് പറയുന്നത് എത്രയായിരിക്കും, ആ 60 ആയിരിക്കും. എത്രയായിരിക്കും, 60 ആയിരിക്കും. ക്വസ്റ്റിലേക്ക് കടക്കാം. ക്വസ്റ്റ്യൻ ഇതാണ്, ഫൈൻഡ് ദ 10th ടേം ഓഫ് ദി അരിത്തമെറ്റിക് സീക്വൻസ് 7, 13, 19. 7, 13, 19 എക്സെട്ര എന്ന സമാന്തര ശ്രേണിയുടെ എത്രാമത്തെ ടേം,
tenth term, pathamatha padamana namaku kandupidikkan. Ethramatha term aanu pathamatha padam. Namaku aadi thannittulla karyangal ezhuthan. Thannittulla namaku aadi f thannittundu. F ennu parna first term aadi padamana. Appo aadi padam namaku ethra ezhuthan. 7 ennu ezhuthan. Adupole common difference d kandupidikkam. D ennu parna endanu? Aa x2 minus x1 aanu. Adhaayathu 13 minus 7. Ethra kittu answer? 6 ennu kittunu. അടുത്ത നമുക്ക് ഇനി എന്ത് കണ്ടുപിടിക്കാം? n കണ്ടുപിടിക്കാം. n എന്ന് പറഞ്ഞാൽ എത്രയാണ്? n നമുക്കറിയാം 10-ാമത്തെ പദമാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ അവിടുത്തെ n എന്ന് പറയുന്ന നമ്പർ ഓഫ് ടൈംസ് പദങ്ങളുടെ എണ്ണം എത്രയായിരിക്കും? 10 ആയിരിക്കും. ഇനി നമുക്ക് ഇക്വേഷനിലേക്ക് കടക്കാം. കണ്ടുപിടിക്കേണ്ടത് 10-ാമത്തെ പദമായതുകൊണ്ട് x 10 എന്ന് എഴുതാം. എന്ത് എഴുതാം? x 10. അപ്പോൾ x 10 is equal to dn plus എന്താണ്? f minus d ആണ് നമ്മുടെ ഇക്വേഷൻ. dn plus f minus d ആണ്. d എന്ന് പറഞ്ഞാൽ എത്രയാണ്? 6 ആണ്. 6 ഇൻടു n എന്ന് പറഞ്ഞാൽ എത്രയാണ്? 10 ആണ്. അപ്പോൾ 6 ഇൻടു 10 പ്ലസ് f ഫസ്റ്റ് ടേം എത്രയാണ്? 7 മൈനസ് 6 d എന്ന് പറഞ്ഞാൽ എത്രയാണ്? 6 ആണ്. അപ്പോൾ 7 മൈനസ് 6 6 ഇൻടു 10 എത്ര വരും? 60 എന്ന് വരുന്നു. പ്ലസ് 7 മൈനസ് 6 എത്ര വരും? 1 വരുന്നു. അപ്പോൾ 60 പ്ലസ് 1 എത്ര കിട്ടും? 61 കിട്ടും. അപ്പം 7 13 19 എക്സെട്ര എന്ന അരിത്തമെറ്റിക് സീക്വൻസിന്റെ സമാന്തര ശ്രേണിയുടെ 10th ടേം 10-ാമത്തെ പദം നമുക്ക് എത്ര കിട്ടി? 61 എന്ന് കിട്ടുന്നു. ടോപ്പിക്കിലേക്കാണ് കടക്കുന്നത്, ശ്രദ്ധിച്ചോളൂ. തേർഡ് ടേം 43, സിക്സ്ത് ടേം 76 എന്ന ഇതൊരു അരിത്തമെറ്റിക് സീക്വൻസ് ആണ്. ഈ അരിത്തമെറ്റിക് സീക്വൻസിന്റെ ഫസ്റ്റ് 5 ടേംസ്, ആദ്യത്തെ 5 പദങ്ങളാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. എന്താണ് തേർഡ് ടേം 43 സിക്സ്ത് ടേം എന്താണ്? ആ 76 ആണ്. നമ്മൾ രണ്ട് ഇക്വേഷൻ പഠിച്ചിരുന്നത് കോമൺ ഡിഫറൻസ് കണ്ടുപിടിക്കാൻ, പൊതു വ്യത്യാസം കണ്ടുപിടിക്കാൻ. നമ്മൾ ആദ്യം ഒരു ഇക്വേഷൻ പഠിച്ചിരുന്നത് എന്താണ്? ആ എക്സ് ടു മൈനസ് എക്സ് വൺ എന്നായിരുന്നു. അതായത് രണ്ടാമത്തെ പദത്തിൽ നിന്നും ആദ്യ പദം കുറയ്ക്കുക എന്നതായിരുന്നു. രണ്ടാമത് പഠിച്ച ഇക്വേഷൻ ഇതായിരുന്നു, എക്സ് എൻ മൈനസ് എക്സ് വൺ ബൈ എൻ മൈനസ് വൺ എന്നായിരുന്നു. എക്സ് എൻ എന്ന് പറയുന്നത് എന്തായിരുന്നു? ലാസ്റ്റ് ടേം ആയിരുന്നു. എക്സ് വൺ എന്തായിരുന്നു? ഫസ്റ്റ് ടേം ആയിരുന്നു. എൻ എന്ന് പറയുന്നതായിരുന്നു ആ നമ്പർ ഓഫ് ടേംസ് പദങ്ങളുടെ എണ്ണമായിരുന്നു. ശ്രദ്ധിച്ചോളാം, ഇത് തന്നെയാണ് ഇവിടെ നമ്മൾ പഠിക്കുന്നത്. ഡി ഈസ് ഈക്വൽ ടു ഡിഫറൻസ് ഓഫ് ടേംസ് ബൈ ഡിഫറൻസ് ഓഫ് ദി പൊസിഷൻസ്. അതായത് നമുക്ക് ഇങ്ങനെയാണ് ഒരു ക്വസ്റ്റ്യൻ തരുന്നതെങ്കിൽ നമുക്ക് ഇതേ മെത്തേഡ് യൂസ് ചെയ്ത് നമുക്ക് എന്ത് കണ്ടുപിടിക്കാം? ഡി കോമൺ ഡിഫറൻസ് പൊതുവ്യത്യാസം കണ്ടുപിടിക്കാം. അപ്പൊ ഡി എന്ന് പറയുന്നത് ശ്രദ്ധിച്ചോളാം, ഡി എന്ന് പറഞ്ഞാൽ ഡിഫറൻസ് ഓഫ് ടേംസ്, ഇതാണ് രണ്ട് ടേംസ്. അതായത് തേർഡ് ടേം എന്ന് പറയുന്നത് 43, സിക്സ്ത് ടേം എന്ന് പറയുന്നത് എത്രയാണ്? 76. അപ്പൊ ഇത് രണ്ടുമാണ് ടേംസ് എന്ന് പറയുന്നത്. അപ്പൊ ടേംസ് ഡിഫറൻസ് ഓഫ് ടേംസ് അതായത് 76 മൈനസ് എത്രയാണ്? 43 ബൈ ഡിഫറൻസ് ഓഫ് ദി പൊസിഷൻ. അതായത് 43 എന്ന് പറയുന്ന ടേമിന്റെ പൊസിഷൻ, അതായത് 43 എന്ന് പറയുന്ന ടേമിന്റെ സ്ഥാനം എത്രയാണ്? ആ 3 ആണ്. 3. അപ്പം 3. അതുപോലെ തന്നെ 76 എന്ന് പറയുന്ന ടേമിന്റെ സ്ഥാനം എത്രയാണ്? ആ 6 ആണ്. അപ്പൊ 6 മൈനസ് എത്രയാണ്? 3. നമ്മൾ ഇതിന് ഇതായിട്ട് തന്നെ എഴുതണം. അപ്പൊ 76 മൈനസ് 43 ബൈ 6 മൈനസ് 3. 76 മൈനസ് 43 എത്രയാണ് വരുന്നത്? 33 ബൈ 6 മൈനസ് 3 എത്രയാണ് വരുന്നത്? 3. അപ്പൊ 33 ബൈ 3 ആൻസർ എത്ര വരും? 11 എന്ന് വരും. അപ്പൊ ആൻസർ നമുക്ക് കോമൺ ഡിഫറൻസ് ഡി എത്ര കിട്ടി? 11 കിട്ടി. നമുക്ക് ഇത്രയും കാര്യങ്ങൾ ഒന്നുകൂടി പറയാം, ശ്രദ്ധിച്ചോളൂ. ഡി കണ്ടുപിടിക്കാൻ നമ്മൾ ഇക്വേഷൻ പഠിച്ചായിരുന്നു. എക്സ് എൻ മൈനസ് എക്സ് വൺ ബൈ എൻ മൈനസ് വൺ എന്ന് പറയുന്ന ഒരു ഇക്വേഷൻ പഠിച്ചായിരുന്നു. അതുപോലെ തന്നെ ഒരു ഇക്വേഷൻ ആണ് ഡി ഈസ് ഈക്വൽ എന്നാണ് ഡിഫറൻസ് ഓഫ് ടേംസ് ബൈ ഡിഫറൻസ് ഓഫ് ദയർ പൊസിഷൻസ് എന്ന് പറയുന്നത്. അപ്പൊ ഡിഫറൻസ് ഓഫ് ടേം ബൈ ഡിഫറൻസ് ഓഫ് ദയർ പൊസിഷൻ, അതായത് പദങ്ങളുടെ വ്യത്യാസം ബൈ പദസ്ഥാനങ്ങളുടെ വ്യത്യാസം. എന്താണ് പദങ്ങളുടെ വ്യത്യാസം ബൈ പദസ്ഥാനങ്ങളുടെ വ്യത്യാസം? പദങ്ങളുടെ വ്യത്യാസം എന്ന് പറയുന്നത് എത്രയാണ്? 76 43 ആണ് പദങ്ങൾ, ടേംസ്. അപ്പൊ അതിന്റെ ഡിഫറൻസ് എന്ന് പറയാം, അതിന്റെ വ്യത്യാസം എന്ന് പറയുന്നത് എത്രയാണ്? 76 മൈനസ് 43. ആൻസർ എത്ര വരും? 33 എന്ന് വരും. ഇനി പദസ്ഥാനങ്ങളുടെ വ്യത്യാസം, അതിന്റെ പൊസിഷൻ, അതായത് 76 പൊസിഷൻ എന്ന് പറയുന്നത് എത്രയാണ്? 6 ആണ്. 43 പൊസിഷൻ എന്ന് പറയുന്നത് എത്രയാണ്? 3 ആണ്. അപ്പൊ ഇത് തമ്മിലുള്ള ഡിഫറൻസ് എന്ന് പറയുന്നത് 6 മൈനസ് 3. ആൻസർ എത്ര വരും? 3 എന്ന് വരുന്നു. അപ്പൊ 33 ബൈ 3 ആൻസർ എത്ര വന്നു? 11 വന്നു. അപ്പൊ നമുക്ക് കോമൺ ഡിഫറൻസ് എത്ര കിട്ടി? 11 കിട്ടി. ഈ ക്വസ്റ്റ്യനിൽ നമുക്ക് ആദ്യം നമ്മൾ ഡിഫറൻസ് ഓഫ് ടേം ബൈ ഡിഫറൻസ് ഓഫ് ദി പൊസിഷൻ വെച്ചിട്ട് നമുക്ക് അതിന്റെ ഡി കോമൺ ഡിഫറൻസ് നമ്മൾ 11 കണ്ടുപിടിച്ചു. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്ന നമുക്ക് ആദ്യത്തെ 5 ടേംസ്, ഫസ്റ്റ് 5 ടേംസ് ആണ് കണ്ടുപിടിക്കേണ്ടത്. നമ്മുടെ അതിൽ തേർഡ് ടേം ഉണ്ട്. തേർഡ് ടേം എന്ന് പറയുന്നത് എക്സ് 3 എന്ന് പറയുന്നത് 3-ാമത്തെ പദം എന്ന് പറയുന്നത് എത്രയാണ്?
43 ആണ് അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്ത് കണ്ടുപിടിക്കാം എക്സ് ഫോർ കണ്ടുപിടിച്ചൂടെ എക്സ് ഫോർ എക്സ് ഫോർ എന്ന് പറയുന്നത് എന്തായിരിക്കും എക്സ് ത്രീയുടെ കൂടെ അതായത് മൂന്നാമത്തെ പദത്തിന്റെ കൂടെ തേർഡ് ടേമിന്റെ കൂടെ എന്ത് കൂട്ടുന്നതായിരിക്കും ആ കോമൺ ഡിഫറൻസ് പൊതു വ്യത്യാസം ആഡ് ചെയ്യുന്നതായിരിക്കും എക്സ് ത്രീ എന്ന് പറയുന്നതാണ് 43 ആണ് പ്ലസ് കോമൺ ഡിഫറൻസ് എത്രയാണ് 11 ആണ് അപ്പൊ ആൻസർ എത്ര വരും ആ 54 എന്ന് വരുന്നു എത്ര വരുന്നു 54 ഇനി നമുക്ക് എന്ത് കണ്ടുപിടിക്കാം എക്സ് ഫൈവ് ഇതുപോലെ കണ്ടുപിടിക്കാമല്ലോ എക്സ് ഫൈവിനെ എക്സ് ഫൈവിനെ ചെയ്യാൻ എന്ത് ചെയ്താൽ മതി എക്സ് ഫോറിന്റെ കൂടെ എന്ത് ചെയ്താൽ മതി ആ കോമൺ ഡിഫറൻസ് കൂട്ടിയാൽ മതി എക്സ് ഫോർ എന്ന് പറയാൻ എത്രയാണ് 54 ആണ് 54 പ്ലസ് 11 എത്ര വരുന്നു 65 എന്ന് വരുന്നു അപ്പൊ നമുക്ക് ആദ്യത്തെ അവസാനത്തെ മൂന്ന് ടേംസ് കിട്ടി എക്സ് ത്രീയും എക്സ് ഫോറും എക്സ് ഫൈവും കിട്ടി എക്സ് ത്രീ നമുക്ക് തന്നിട്ടുണ്ടായിരുന്നു എത്രയായിരുന്നു 43 എന്ന് തന്നിട്ടുണ്ടായിരുന്നു അതുപോലെ എക്സ് ഫോർ എന്ന് പറയാൻ എത്രയാണ് ആ എക്സ് ത്രീയുടെ കൂടെ കോമൺ ഡിഫറൻസ് കൂട്ടി നമുക്കറിയാം നമുക്ക് തൊട്ട് മുമ്പിലുള്ള ഒരു ടേം കണ്ടുപിടിക്കാൻ തൊട്ട് മുമ്പിലുള്ള ഒരു പദം കണ്ടുപിടിക്കുന്നതിന് എന്ത് ചെയ്താൽ മതി പൊതു വ്യത്യാസം കോമൺ ഡിഫറൻസിനെ ആഡ് ചെയ്താൽ മതിയാകും തൊട്ട് പുറകിലുള്ള പദം കണ്ടുപിടിക്കുന്നതിന് എന്ത് ചെയ്യണം ആ കോമൺ ഡിഫറൻസിനെ പൊതു വ്യത്യാസത്തെ കുറച്ചാൽ മതിയാകും അപ്പം നമുക്ക് ഇവിടെ കണ്ടുപിടിക്കേണ്ട തൊട്ട് എക്സ് ത്രീയുടെ തൊട്ട് മുമ്പിലുള്ള പദമാണ് എക്സ് ഫോർ എന്ന് പറയുന്നത് അപ്പൊ എക്സ് ഫോർ എന്ന് പറയുന്നത് എക്സ് ത്രീയുടെ കൂടെ എന്ത് ചെയ്താൽ മതി ആ കോമൺ ഡിഫറൻസിനെ പൊതു വ്യത്യാസത്തെ കൂട്ടിയാൽ മതി അപ്പൊ 43 പ്ലസ് 11 എത്ര കിട്ടി 54 കിട്ടുന്നു അതുപോലെ എക്സ് ഫൈവ് എന്ന് പറയാൻ എത്രയാണ് എക്സ് ഫോറിന്റെ കൂടെ കോമൺ ഡിഫറൻസ് കൂട്ടിയാൽ മതി അപ്പൊ അത് 54 പ്ലസ് 11 എത്ര വരുന്നു 65 എന്ന് വരും ഇനി നമുക്ക് ഇതിന് മുമ്പിലുള്ള രണ്ട് പദങ്ങളുണ്ട് അതായത് എക്സ് ത്രീക്ക് മുമ്പിലുള്ള രണ്ട് പദങ്ങളുണ്ട് എക്സ് ടുവും എക്സ് വണ്ണും ഉണ്ട് എത്രയൊക്കെയാണ് എക്സ് ടുവും എക്സ് വണ്ണും നമുക്കപ്പോ എക്സ് ടു കണ്ടുപിടിക്കാം എക്സ് ടു കണ്ടുപിടിക്കാൻ നമ്മൾ പറഞ്ഞു തൊട്ട് പിറകിലുള്ള പദം കണ്ടുപിടിക്കുന്നതിന് അല്ലെങ്കിൽ തൊട്ട് പിറകിലുള്ള ടേം കണ്ടുപിടിക്കുന്നതിന് ആ മുമ്പിലുള്ള ടേമിൽ നിന്നും കോമൺ ഡിഫറൻസിനെ പൊതു വ്യത്യാസത്തെ എന്ത് ചെയ്താൽ മതി കുറച്ചാൽ മതി നമ്മുടെ കയ്യിൽ എക്സ് ത്രീ ഉണ്ട് അപ്പം എക്സ് ത്രീയിൽ നിന്നും കോമൺ ഡിഫറൻസിനെ എന്ത് ചെയ്താൽ മതി ആ കുറച്ചാൽ മതി അപ്പൊ എക്സ് ത്രീ എന്ന് പറയുന്നത് എത്രയാണ് നമുക്കറിയാം 43 ആണ് അപ്പൊ 43 മൈനസ് 11 എത്ര വരുന്നു 32 എന്ന് വരുന്നു എത്ര വരുന്നു 32 വരുന്നു അതുപോലെ നമുക്ക് എന്ത് കണ്ടുപിടിക്കാം എക്സ് വണ്ണും കണ്ടുപിടിക്കാവുന്നതാണ് എക്സ് വണ്ണ് കണ്ടുപിടിക്കാൻ എക്സ് ടുവിനെ നമ്മുടെ കയ്യിലുണ്ട് അതിൽ നിന്ന് എന്ത് കുറച്ചാൽ മതി തൊട്ട് പിറകിൽ ആ കോമൺ ഡിഫറൻസ് കുറച്ചാൽ മതിയാവും അപ്പം എക്സ് ടു എന്ന് പറയുന്നത് എത്രയാണ് എക്സ് ടു മൈനസ് ഡി ആണ് എക്സ് ടു എന്ന് പറയുന്നത് എത്ര കിട്ടി നമുക്ക് 32 കിട്ടിയിരുന്നു അപ്പൊ 32 മൈനസ് 11 എത്ര വരുന്നു 21 എന്ന് വരുന്നു അപ്പൊ എക്സ് വണ് 21 എക്സ് ടു 32 എക്സ് ത്രീ 43 എക്സ് ഫോർ 54 എക്സ് ഫൈവ് എത്രയാണ് 65 അപ്പൊ നമ്മുടെ അടുത്ത് ക്വസ്റ്റ്യൻ ഇതായിരുന്നു ആദ്യത്തെ അഞ്ച് ടേംസ് ആദ്യത്തെ അഞ്ച് പദങ്ങൾ കണ്ടുപിടിക്കാനായിരുന്നു അപ്പൊ ഈ ആദ്യത്തെ അഞ്ച് പദങ്ങൾ നമ്മൾ കണ്ടുപിടിച്ചു ഏതൊക്കെയാണ് 21 32 43 54 65 ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ് തുടർന്നുള്ള ക്ലാസ്സുകളിൽ നമുക്ക് ഇതിൻ്റെ ബാലൻസ് ആയിട്ട് എടുക്കാവുന്നതാണ് അപ്പം ഇതുവരെയുള്ള കാര്യങ്ങൾ നിങ്ങൾ ഒന്നുകൂടി വീട്ടിൽ ഇരുന്ന് കൂടുതൽ പ്രോബ്ലംസ് ചെയ്ത് പഠിക്കുക ഓക്കെ